കോൺഗ്രസ് അധ്യക്ഷ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനമിറങ്ങി. അശോക് ഗെഹ്ലോട്ടും ശശി തരൂരും തന്നെയാകും സ്ഥാനാർത്ഥികൾ. മുഖ്യമന്ത്രി പദം രാജിവെക്കാതെ അധ്യക്ഷനാകാൻ അനുവദിക്കണമെന്നാണ് അശോക് ഗെഹ്ലോട്ടിൻ്റെ പ്രധാന ആവശ്യം. മത്സരിക്കാൻ താല്പര്യമുള്ളവർക്ക് AICC ആസ്ഥാനത്തെത്തി വോട്ടർ പട്ടിക പരിശോധിക്കാമെന്ന് വരണാധികാരി ആയ മധുസൂദൻ മിസ്ത്രി കൈരളി ന്യൂസിനോട് പറഞ്ഞു. 22 വർഷത്തിന് ശേഷം ദില്ലിയിലെ AICC ആസ്ഥാനം മറ്റൊരു അധ്യക്ഷ തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങുകയാണ്. മത്സരിക്കാനില്ലെന്ന് നെഹ്റു കുടുംബം നിലപാടെടുത്ത സാഹചര്യത്തിലാണ് രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് സ്ഥാനാർത്ഥിയാകുന്നത്. എതിർത്ത് മത്സരിക്കാൻ ശശി തരൂരും ഒരുങ്ങുകയാണ്. ശശി തരൂർ ഇന്നലെ AICC ആസ്ഥാനത്തെത്തി വോട്ടർ പട്ടിക പരിശോധിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം ഇന്നിറങ്ങി. ഈ മാസം 24 മുതൽ 30 വരെ AICC ആസ്ഥാനത്തെത്തി മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പത്രിക നൽകാം. വോട്ടർ പട്ടിക വിവാദം അവസാനിച്ചെന്നും സ്ഥാനാർത്ഥികൾക്ക് വോട്ടർ പട്ടിക പരിശോധനയ്ക്ക് നൽകുമെന്നും വരണാധികാരി മധുസൂദൻ മിസ്ത്രി കൈരളി ന്യൂസിനോട് പറഞ്ഞു. ക്വസ്റ്റ്യൻ ഓഫീസ് ഇൻ യുവർ വെബ്സൈറ്റ് ഇസ് ജസ്റ്റ് ഇൻ ഹൗസ് ഇലക്ഷൻ ആൻഡ് ഹൂഎവർ വാണ്ടഡ് ടു കോൺടാക്ട് ദേ കൻ ഹാവ് അക്സസിബിലിറ്റി ഓഫ് വിത്ത് ദ വോട്ടർ ലിസ്റ്റ്. അധ്യക്ഷ തെരഞ്ഞെടുപ്പിനിടെ രാജസ്ഥാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന് തലവേദനയാകുന്നത്. മുഖ്യമന്ത്രി പദം രാജിവെക്കാതെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കണം എന്നതാണ് ഗെഹ്ലോട്ടിന്റെ ആവശ്യം. ഭൂരിഭാഗം MLA മാരും സച്ചിൻ പൈലറ്റിന് എതിരാണെന്നും ഗെഹ്ലോട്ട് സോണിയാഗാന്ധിയെ അറിയിച്ചിരുന്നു. കേരളത്തിലുള്ള ഗെഹ്ലോട്ടുമായും സച്ചിൻ പൈലറ്റുമായും ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി ചർച്ച നടത്തിയേക്കും. മുഖ്യമന്ത്രി പദത്തിനായി ഗെഹ്ലോട്ട് വാശി പിടിക്കുകയാണെങ്കിൽ മുകുൾ വാസനിക്കാകും സ്ഥാനാർത്ഥിയെന്ന സൂചനയുമുണ്ട്. കോൺഗ്രസ് അധ്യക്ഷ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം ഇവിടെ AICC ആസ്ഥാനത്തിന്റെ ചുവരിൽ പതിച്ചു കഴിഞ്ഞു. അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ മധുസൂദൻ മിസ്ത്രിയുടെ മുറിയിലെത്തി ആരൊക്കെ പത്രിക നൽകും എന്നറിയാൻ കാത്തിരിക്കാം. പതിവ് നാടകീയ കാഴ്ചകളാണോ അതോ നാടകങ്ങളാണോ എന്നറിയാനും കാത്തിരിക്കാം. ദില്ലിയിൽ AICC ആസ്ഥാനത്തു നിന്നും ക്യാമറമാൻ അതുൽ CSനൊപ്പം PR സുനിൽ, കൈരളി ന്യൂസ്.